വാട്ട് ഈസ് ലൈഫ് നിങ്ങളോട് നോക്കാം. അതായത് ഒരു സന്തോഷമുണ്ട്, ഒരു ദുഃഖമുണ്ട്, ഒരു സന്തോഷമുണ്ട്, ദുഃഖമുണ്ട്. ഇത് ഓരോ കാലഘട്ടത്തിൽ നടക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ പൊതുവെ എല്ലാവരും ചെയ്യുന്നത് ഇതിനെയും അതായത് ഈ ഒരു സാഡ് ദിവസത്തെ മാത്രം ജോയിൻ ചെയ്തുകൊണ്ട് അവർ ലൈഫ് എന്താണെന്ന് വിചാരിക്കുന്നുണ്ട്. അതായത് ലൈഫ് അതാണെന്ന് കരുതുന്നു ഒരു വിഭാഗം ആൾക്കാർ. മറ്റൊരു വിഭാഗമുണ്ട്, അവരെന്താണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. അതായത് അവിടെയും അതേ സെയിം തന്നെയാണ്. അവർക്കും ഹാപ്പി, സാഡ്, ഹാപ്പി, സാഡ് ഇങ്ങനെ അവർക്കുണ്ട്. ഏകദേശം രണ്ടുപേരും സെയിം തന്നെയാണെന്ന് നിങ്ങൾ കരുതാം. ആദ്യത്തെ വിഭാഗത്തിൽപ്പെട്ടവർ ഈ ഒരു സാഡ് ഡേയ്സിനെ ജോയിൻ ചെയ്തുകൊണ്ട്, അതായത് ഓരോ കാലഘട്ടത്തിൽ നടക്കുന്ന, ചിലപ്പോൾ ഇയർ ആകാം അല്ലെങ്കിൽ മാസമാകാം, അതായത് ഈ ഒരു മാസമാകാം, ചിലപ്പോൾ ഈ ഒരു മാസമാകാം, ഓരോ മാസത്തിൽ നടക്കുന്ന കാര്യങ്ങളെ, ഓരോ മാസത്തിൽ നടക്കുന്ന സാഡ് കാര്യങ്ങളെ ജോയിൻ ചെയ്തുകൊണ്ടുള്ള ഒരു വിഭാഗം. അതാണ് ഒന്നാമത്തേത്. രണ്ടാമത്തെ വിഭാഗം എന്ന് പറയുന്നത് ഓരോ കാര്യങ്ങൾ, അതായത് ഓരോ കാലഘട്ടത്തിൽ നടക്കുന്ന ഹാപ്പി ആയിട്ടുള്ള മൊമെന്റത്തെ ഓർത്തുകൊണ്ട് കഴിയുന്ന ഒരു വിഭാഗം. അങ്ങനെ രണ്ട് രീതിയിലുള്ള വിഭാഗമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേത് വേണമെങ്കിൽ ചൂസ് ചെയ്യാം. അത് നിങ്ങളുടെ ചോയ്സാണ്. നിങ്ങൾക്ക് ഏത് വേണം ചൂസ് ചെയ്യാം. നിങ്ങൾക്ക് സാഡായിട്ടാണ് ജീവിക്കാൻ താല്പര്യമെങ്കിൽ ഓരോ കാലഘട്ടത്തിൽ നടന്ന, അതായത് നിങ്ങൾക്ക് ഓരോ കാലഘട്ടത്തിൽ അനുഭവിച്ച സാഡായിട്ടുള്ള ദിവസങ്ങളെ നിങ്ങൾക്ക് ഓർത്തുകൊണ്ട് പോവാം. അത് നിങ്ങൾക്ക് മാസമാകാം, ചിലപ്പോൾ ഈ മാസം അല്ലെങ്കിൽ കഴിഞ്ഞ മാസത്തിലൊക്കെ നടന്ന, ഓരോ മാസങ്ങളിൽ നടന്ന സാഡ് ദിവസമാണ് നിങ്ങൾക്ക്. അതിൽ നിങ്ങൾ ജോയിൻ ചെയ്തുകൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് നയിക്കാം. അതല്ല എങ്കിൽ ഓരോ സന്തോഷ ദിവസങ്ങൾ നടന്നിട്ടുണ്ടാവും, ആ ഒരു സമയത്ത് തന്നെ അതിനെ ജോയിൻ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാം. നിങ്ങളുടെ ചോയ്സാണ്, യുവർ ചോയ്സ്.